ഓൾ ഫുഡ് അടി ഡേ 1. എൻ്റെ ജോലി കഴിഞ്ഞ് പുള്ളിക്ക് ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് വന്ന് വെയിറ്റ് ചെയ്യാണ്. കൊതുകടിയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറേ നേരം കഴിഞ്ഞപ്പോൾ പുള്ളി എന്നെ കണ്ടപ്പോൾ സർപ്രൈസ് ആയില്ലെന്ന് മാത്രമല്ല ഒരു പുച്ഛ ചോദ്യവും. നമുക്ക് ഈ തണുപ്പത്ത് നല്ല കാപ്പിയും പരിപ്പടിയും കഴിച്ചാലാ? അതിനാ വന്ന് പോവാം. ഗൈസ്, പരിപ്പടിക്ക് ചായക്കിടയ്ക്ക് അടച്ചതുകൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങ് പബ്സിലൊതുക്കി. നല്ല സുടുസുടാ പബ്സായിരുന്നു. പിന്നെ കാപ്പി കുടിച്ചപ്പോൾ എൻ്റെ അണ്ടഹടാ വരെ പുള്ളിപ്പോയി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ പുള്ളി എടുത്തെടുത്ത് തന്നെ ഞാൻ തിരിച്ചു കൊണ്ടാക്കി.